എന്നാടാ സ്മൈൽ. കുക്കുലു വേണോ? ഞാൻ വേണോ? ഇത് വേണോ? സ്മൈൽ പ്ലീസ്. കുക്കുലു തല മുടി വെട്ടിട്ടേക്കണുണ്ട് സ്റ്റൈലില്. അത് ശരിയാണല്ലേ. എന്തോ കൊതുകാണ് കൊതുക്. കൊതുകാണ് അത്ര പാവം ഈച്ച പോലെ. തക്കുടു എനിക്ക് പേടിപ്പിക്കണ. പോവാ ഒരു മിനിറ്റ്. അതെ വേണമെങ്കിൽ ഒന്നും കൂടി ഇട്ടിട്ട് 2 മിനിറ്റ് ആക്കാം. ഇത് നടന്നു മണക്കെടുക്കും. യാത്ര ചെയ്ത് സഞ്ചരിക്കുന്നു. അമ്മീൻ ബൈ ബൈ. ഇല്ലെങ്കിൽ ജെനുവിൻ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ബൈ ടാറ്റ ലവ് യു. സോറി ചെരുപ്പ ചവിട്ടി. എനിക്ക് എപ്പോഴുള്ള പരിപാടിയാണ്. പാവം ഒറ്റക്ക് ആരുമില്ല. കുറെ ഈച്ചയും പ്രാണിയും മാത്രം. വാടി. ഇതിനെന്തോരം ദൂരം പോകാൻ പറ്റും? കെട്ടിയിട്ടേക്കണോ?